കുട്ടികൾ പലപ്പോഴും എഴുതാൻ മടി കാണിക്കാറുണ്ട്, അല്ലെങ്കിൽ എഴുതുമ്പോൾ വിരലുകൾ വേദനിക്കുന്നു എന്ന് പരാതി പറയാറുണ്ട്. എന്തുകൊണ്ടാവാം ഇത്? ഇത് മടി കൊണ്ടല്ല, കുട്ടികളിലെ കൈകളിലെ പേശിബലം കുറവായതുകൊണ്ടാവാം. ശരിയായി പെൻസിൽ പിടിക്കാൻ പ്രയാസമുള്ളത് കൊണ്ടാണ് കുട്ടികൾ എഴുത്തിനോട് ഒരു വിരക്തി കാണിക്കുന്നതും പെട്ടെന്ന് ക്ഷീണിക്കുന്നതും. സാധാരണയായി നമ്മളെല്ലാവരും ചെയ്യുന്നത് ഇത് മാറ്റാൻ കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് എഴുതിപ്പിക്കുന്നതിന് പകരം വളരെ രസകരമായ കാര്യങ്ങൾ ചെയ്യാം. കളിമണ്ണോ ചപ്പാത്തി മാവോ ഉപയോഗിച്ച് കുട്ടികളെ കൊണ്ട് കളിപ്പിക്കുക, പേപ്പർ കീറി ചെറിയ ഉണ്ടകളാക്കുക, സ്പോഞ്ച് ഉപയോഗിച്ച് വെള്ളം പിഴിയുക. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ കുട്ടികളുടെ കൈകൾക്ക് കരുത്ത് നൽകാനാവും.